Hi, hello, welcome back. I'm Meshila. First time on the channel, video like button click kiya, subscribe button click kiya. Idhar subscribe and support de dala aur kuch badal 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 nani. Apna hum kya nate video lagi garakam. Inate video aur post 30 skincare tips aana. Naamle majority aalu majar kya 30 plus aay kaim bikiyum. Naamle buy kere dal lagum. Alengile nda varin nado our aging. Alengile engne kuchh dal lai take nda samay aana nake aana. Pakshe aage nahi la. Pakshe enki banana nado 30 plus naare nado buy kere oru fun night le time aana. Etong kudle stree gal ka bangi kina samay aana 30 plus naare nado. Endel personal experience and baaki lad experience nake. Chichuadal experience nakka nam manasilaki parayanam. Vittile 30 plus endikkum okay ende bangi varnu allengil njan dallayi angane onnu vicharikkanda kaariyilla. Ettum bangi undavunna samayana 30 plus nu parayanathu. Adu anekalum kodal bangi undam 40 plus angane. Appo nammal eppozhum bhayangara optimistic aayittu irikka skin care inde kaaryathile. Appo ee 30 plus aavumbikkum oru prashnam cheriyadattu varanu parnal skinile cheri cheri issues okke varum. Adu pakshe nammal oddathu skin parayana enikku korchum kodi care venam aavashyapadna samayana. Adinanusarichu Care and Namukoduga. Upon Namukurkenda, Uripadan and the Karinglander, Adananya Parayanada, Ningal majority alkum Ninkarikim, Pakshi and Alum Korchi Burkan Lari Lakim, Alingly in Chayenda or the okay, angathe karyangal cheya toner ellavarum toner use cheyanilla dry skin ullavarku toner venanilla nanum toner angane use cheyarilla especially acne prone skin ullavarku ningalku toner upayogikkavunnathana pinne moisturizer allengil moisturizing ennu parayunnathu nammude skin ettom beautiful um supple um bayangara soft aayittu irikkan ettom help cheyyunna oral aarana moisture allengil or moisturizer aanu moisture aanu ippozhum nalla beautiful aayittu vekkunnathu appo ee oru moonu kaaryangal ningal miss aagadirikka cleansing miracle miss aavarathu eppozhum dirt adinju koodi kaiyittundengil nammude skin bayangaraayittu react cheyyum especially 30 plus il second thing eat well nu parayana nannayi vaayilichu thinnan nalla njan udheshikkunna fruits and vegetables um nuts um endayalum ningal ningalde daily life il ulpeduthanam oru anjo aaro nuts edengil oru badamo cashew nut o allengil endengilum nuts ulpeduthuka allengil korchu onna rendu nuts mix cheedittilla podi aanengil ningal ningalde daily life il ulpeduthuka adu ningalde skin inu tharna aa oru magic allengil aa oru tharna aa oru ulli nu varna aa oru inner glow kittanayittu nuts um fruits um veggies um bayangaraayittu help cheyyum So, one portion epolum ingante food kaikkanayittu ningale epolum orku. Ningale endu product vaangikkanengilum allengil endu product ubayikkanengilum adilulla key ingredients endakkiyanu nokkuka. Ippo nammal sherikkum 30 plus il nammal ubayikkana cosmetics aanengilum skin care aanengilum namukku adile main aayittu nammal nokkandathu onnamathathu antioxidant mattathu vitamin C moonamathathu hyaluronic acid adathathu glycolic acid. Okay? Ee naalinum naalu gunangalaanu idellam detail aayittu parayumbodhekkum sherikkum ഒരു വാട് നീണ്ടു പോകും ഈ വീഡിയോ അപ്പോൾ മെയിൻലി ഇത്രയും കീ ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് നിങ്ങളുടെ ആ ഒരു സ്കിൻ കെയർ റൂട്ടീനിൽ ഇത്രയും കീ ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് നോക്കുക എന്നിട്ട് മാത്രം ആ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുക ഈ ഒരു പ്രോഡക്ട്സ് മെയിൻലി നമ്മളുടെ സ്കിൻ ഭയങ്കര യങ് ആയിട്ട് ഇരിക്കാനും പിന്നെ റിങ്കിൾസിനെതിരെ ഫൈറ്റ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും സോ അതുകൊണ്ട് ഈ നാല് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഉണ്ടോ എന്ന് മാത്രം നോക്കിയിട്ട് നിങ്ങളുടെ ഒരു സ്കിൻ കെയർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക് വാങ്ങിക്കുമ്പോഴും സ്കിൻ കെയർ വാങ്ങിക്കുമ്പോഴും ഇതുണ്ടോ എന്ന് ഒന്ന് നോക്കുക അടുത്തത് ടേക്ക് സപ്ലിമെന്റ്സ് അത് പക്ഷെ എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് കഴിക്കണം എന്നാണ് അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സപ്ലിമെന്റ്സ് കഴിക്കാം ഇപ്പോൾ വൈറ്റമിൻ ഇക്കും വൈറ്റമിൻ സിക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്ന സപ്ലിമെന്റ് എന്ന് പറയുന്നത് ഒരുപാട് ധാരാളം ഫുഡ് അതിൽ അടങ്ങിയിട്ടുള്ള ഫുഡ് എക്സ്ട്രാ കഴിക്കുക എന്നുള്ളതാണ് സോ നമ്മൾ ഓർത്ത് വെച്ചിട്ട് ഓക്കെ ഇതിൽ വൈറ്റമിൻ സി ഉണ്ട് അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ഉള്ളത് ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാൻ എന്താണ് നമ്മൾ മറന്നു പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്നുള്ള സപ്ലിമെന്റ് നിങ്ങൾക്ക് ഡെയിലി നിങ്ങളുടെ ലൈഫിൽ ഉൾപ്പെടുത്തുക കാരണം രണ്ടും സ്കിന്നിനും ഹെയറിനും നമ്മുടെ ഓവറോൾ ഹെൽത്തിനും സ്കിന്നിന്റെ ആ ഒരു ബ്രൈറ്റ്നെസ്സിനും ഒരു എന്താ പറയുന്നത് ആ ഒരു ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ യങ് ലുക്കിംഗ് സ്കിന്നിനും ഇത് രണ്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അടുത്തത് എക്സ്ഫോളിയേറ്റ് ചെയ്യുക നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസിനെ എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ പറയുന്നത് ആ ഒരു ഭംഗി നമുക്ക് കിട്ടത്തില്ല ആഴ്ച ഒരുപാട് എക്സ്ഫോളിയേറ്റ് ചെയ്യരുത് ആഴ്ചയിൽ മാക്സിമം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു എക്സ്ഫോളിയം വെച്ചിട്ട് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുക അതായത് സ്ക്രബർ വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് ഡെഡ്
ഡെഡ് സ്കിൻ സെൽസിനെ റിമൂവ് ചെയ്യുക. കാരണം ആ ഒരു പുതിയ സ്കിൻ എപ്പോഴും ഭയങ്കര ഭംഗിയും ബ്യൂട്ടിഫുള്ളും ഭയങ്കര റിഫ്രഷിംഗ് ലുക്കും ആയിരിക്കും. അടുത്തത് എല്ലാ സിനിമാ നടിമാരോടും എല്ലാവരോടും ചോദിക്കുന്ന ആരാണ് എന്താണ് ഇത്ര ഭംഗിയുള്ള സ്കിന്നിന്റെ രഹസ്യം എന്ന്. അപ്പൊ എല്ലാവരും പറയാം ഞാൻ വെള്ളം ധാരാളം കുടിക്കുന്നു. അത് ശരിക്കും സത്യമാണ് കേട്ടോ. ശരിക്കും ഒരു 12 ഗ്ലാസ് ഒക്കെ ഇപ്പൊ മേലിന് കുറവാണ്. എനിക്കൊന്ന് 12 to 16 ഗ്ലാസ് ഓഫ് വാട്ടർ നിങ്ങൾ ഡെയിലി കുടിക്കുക. പലരും മറന്നു പോകും. ഈവൻ വെള്ളം കുടിക്കാൻ ഓർമ്മപ്പെടുത്തുന്ന ആപ്പ് വരെയുണ്ട്. അങ്ങനെയുള്ള മറവിയുള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടെങ്കിലും വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ കുടിക്കുക. അടുത്തത് ഓൾവേസ് യൂസ് സൺസ്ക്രീൻ. അതിനോട് എതിർപ്പുള്ളവരുണ്ടാവും, പക്ഷെ എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാണ് എപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. കാരണം നമ്മുടെ സ്കിൻ പെട്ടെന്ന് ഫ്രിക്കൽസ് അല്ലെങ്കിൽ സൺസ്പോട്ട് അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് ഡാമേജ് ആക്കാനായിട്ട് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആൾ സണ്ണാണ്. അപ്പൊ അതിനെതിരെ ചെറിയൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് മാത്രം പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പകുതി കവർ ചെയ്യും, എന്നാലും ബാക്കിയുള്ള എസ്പെഷ്യലി നെറ്റിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ട് മാത്രം പുറത്തേക്ക് ഇറങ്ങാം. അടുത്തത് നമ്മുടെ മുഖം സൂക്ഷിക്കുന്നതല്ല തന്നെ ഇമ്പോർട്ടന്റ് ആണ് ബോഡി. അപ്പൊ അതുകൊണ്ട് കുളി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബോഡി ലോഷനോ അല്ലെങ്കിൽ നല്ലൊരു ബോഡി ലോഷൻ, അതും എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഉള്ള ബോഡി ലോഷൻ ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ആ ഒരു ബോഡി ലോഷൻ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ കുളി കഴിഞ്ഞിട്ട് ഒരു 2 to 3 മിനിറ്റ് എടുക്കുള്ളൂ. പക്ഷെ ആ ഒരു 3 മിനിറ്റ്സ് നമ്മൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട് ശരിക്കും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ആ ഒരു ബോഡിയിൽ നല്ലൊരു ചേഞ്ച് വരുത്താനായിട്ട് ഒരു 3 മിനിറ്റ്സ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അടുത്തത് ഏജ് സ്പോട്ട് അല്ലെങ്കിൽ ഫ്രിക്കൽസ് ആണ്. അത് നമുക്ക് ഏജ് ആവുന്തോറും വരുന്നതാണ്. പിന്നെ സൺ ഡാമേജ് ഒക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് വരും. എസ്പെഷ്യലി ലൈറ്റർ സ്കിൻ ടോണിന് പെട്ടെന്ന് വരുന്ന ഒരു കാര്യമാണ് ഫ്രിക്കൽസ് അല്ലെങ്കിൽ ഏജ് സ്പോട്ട്. അത് നോർമൽ ആണ് കംപ്ലീറ്റ്ലി, ബട്ട് സ്റ്റിൽ നമുക്ക് കുറച്ച് കെയർ ചെയ്യാൻ പറ്റും. ഈ ഗ്രീൻ ടീയുടെ ഫേസ് പാക്ക് ഇടുകയാണെങ്കിൽ ഫ്രിക്കൽസ് നന്നായി കുറയും. പൊട്ടറ്റോ ഇടുകയാണെങ്കിലും ഫേസ് ഈ ഫ്രിക്കൽസ് നന്നായിട്ട് ലൈറ്റൻ ആകും. ഇനി നിങ്ങൾക്ക് അങ്ങനെ എല്ലാ പുറത്തുനിന്നുള്ളത് വാങ്ങിക്കണമെങ്കിൽ എനിക്കൊന്നും റെറ്റിനോള് നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്യുക കേട്ടോ. കാരണം ചിലവർക്കത് റിയാക്ഷൻ ചിലവർക്ക് ഉണ്ടാക്കും, വളരെ കുറച്ച് പേർക്ക്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും അങ്ങനെ ചെയ്യാം. ബട്ട് ഇത് ടോട്ടലി നോർമൽ ആണെന്ന് വിചാരിക്കുക. എനിക്കും ഉണ്ട് കുറച്ച് ഫ്രിക്കൽസ്, അത് ഞാൻ ടോട്ടലി എന്താ പറയുന്നത് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ എന്റെ മുഖത്തുണ്ട് ഒരു 4-5 എണ്ണം ഈ ഭാഗത്തുണ്ട്. അത് നിങ്ങൾ സ്പെഷ്യൽ മേക്കപ്പ് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് നന്നായിട്ട് അറിയാൻ പറ്റും. ദാറ്റ്സ് നോർമൽ. ബട്ട് നമുക്കത് കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്തത് പറയാനുള്ളത് കുറച്ച് മേക്കപ്പ്. ഓക്കെ, കുറച്ച് മേക്കപ്പ് എപ്പോഴും നമ്മുടെ സ്കിൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലുക്കിനെ ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യും എപ്പോഴും ചെറിയൊരു മേക്കപ്പ്. അതുകൊണ്ട് എപ്പോഴും ഒരു 30+ ആണെന്ന് വിചാരിച്ചിട്ട് മേക്കപ്പ് ഇടാൻ പാടില്ല എന്നൊന്നുമില്ല. ബട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നണോ ആ രീതിയിൽ നിങ്ങളെ ഒന്ന് ഒരുക്കി നന്നായിട്ട് കൊണ്ടുവന്നെടുക്കുക. ആൻഡ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. മെലിഞ്ഞിരിക്കുന്നു, തടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം, ആ പ്രോബ്ലം ഈ പ്രോബ്ലം ഒന്നും തന്നെ എക്സസൈസ് ചെയ്യാതിരിക്കാനുള്ള ഒരു എക്സ്ക്യൂസ് അല്ല. നിങ്ങളുടെ വർക്ക്ഔട്ട്, നിങ്ങളുടെ റുട്ടീൻ, അതായത് നിങ്ങളുടെ ലൈഫിൽ ഒരു 10 to 15 മിനിറ്റ്സ് മിനിമം 15 മിനിറ്റ്സ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ രോമകോപത്തിൽ നിന്നും ശരിക്കും ആ ഒരു എന്താണ് പറയുന്നത് ആ ഒരു ചീത്തയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് പുറന്തള്ളിയിട്ട് നമ്മുടെ സ്കിന്നിനെ ഏറ്റവും ബ്യൂട്ടിഫുള്ളും ഭയങ്കര എപ്പോഴും നമ്മൾ വർക്ക്ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ചുമക്കും. കാരണം ഭയങ്കരമായിട്ട് ബ്ലഡ് ഫ്ലോ എല്ലാ സ്കിൻ സെൽസിലും പോയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മളുടെ സ്കിൻ വെക്കാനും എപ്പോഴും നമ്മൾ എനർജറ്റിക്കും ആക്റ്റീവ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ എക്സസൈസ് ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഈ ഒരു 11 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏത് ഏജിലും, ഈവൻ 30 ആണെങ്കിലും 40 ആണെങ്കിലും 50 ആണെങ്കിലും എപ്പോഴും നല്ല ബ്യൂട്ടിഫുൾ പ്ലസന്റ് ഭയങ്കര ആക്റ്റീവ് ആയിട്ടിരിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണിത്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഡെഫിനറ്റ്ലി ഉൾപ്പെടുത്തുക. മറന്നു പോകാതിരിക്കാൻ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ സ്റ്റേ ഹെൽത്തി, ബ്യൂട്ടിഫുൾ ആൻഡ് ബി കോൺഫിഡൻറ്റ്. ബൈ.